വലം തിരിഞ്ഞു വെട്ടി അങ്ങോട്ട് വെട്ടി ഇങ്ങോട്ട് വെട്ടി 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 ആനയുടെ കൂട്ടായി അവൻ. നിങ്ങൾക്കാണല്ല കളറി പഠിപ്പിക്കാൻ പറഞ്ഞ എന്നെ വേണം അടിക്കാൻ. അടിക്കരുത് അപ്പാ. ഞാൻ ചുമ്മാ പറഞ്ഞ അപ്പാന്നോ? എന്റെ അപ്പനേക്കാളും പ്രായമുള്ളവൻ എന്നെ കയറി അപ്പാന്ന് വിളിക്കണോ? അല്ല കുളപ്പള്ളി അപ്പാന്ന്. കുളപ്പള്ളി കുളപ്പള്ളി അപ്പാന്ന് വിളിക്കണം. എന്താ കാര്യം? അതെ, കറിമംഗലം ഷാപ്പിൽ നിന്ന് രണ്ടുപേര് അപ്പനെ കാണാൻ വന്നിട്ടുണ്ട്. ഒന്നാം തീയതി എന്നെ ഷാപ്പ് തുറക്കണമെന്ന് അവര് പറയണത്. അതിനുള്ള കള്ളും അപ്പം കൊടുക്കണം. ഞാനിനി കള്ളപ്പം ഉണ്ടാക്കി കൊടുക്കണം. അതിനുള്ള കള്ള് അപ്പം കൊടുക്കണമെന്ന്. പതിനാറ് അപ്പം 32. ഞാനിന്ന് പറഞ്ഞു ഞാൻ പറയാൻ കൊടുക്കും. കള്ള വാറ്റി കുഴിച്ചിട്ട കപ്പത്തോട്ടത്തിലെ പൂഴി മണ്ണ് വാരിയെടുത്ത് അപ്പനൊരു പ്രതിജ്ഞ ചെയ്തിരുന്നു. എന്ത് പ്രതിജ്ഞ? ആ പ്രതിജ്ഞ നിറവേറ്റാൻ സൂര്യൻ പടിഞ്ഞാറ് നൂച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. കറിമംഗലം ഷാപ്പിനെ മേൽക്കൂരം നിലപ്പൊത്തട്ടെ. അപ്പ ആലോചിക്കാം അപ്പന്റെ വാക്ക് മാറ്റുന്ന കാര്യം. പറയരുത്. എങ്ങനെ? കരിമംഗലംകാർക്ക് ഇപ്പൊ ടൗണിൽ പോയി ഒന്നര അടിക്കാൻ ഒരു വകുപ്പും ഇല്ല. അതുകൊണ്ട് ഈ നാട്ടിലെ ഷാപ്പ് തുറന്ന് തരണമെന്ന് ഞങ്ങളുടെ അപേക്ഷയാണ് കരിമംഗലംകാരുടെ. അതെ, കരിമംഗലംകാരുടെ ആഗ്രഹമാ ഒരു നേരത്തെ കള്ള് കുടിക്കണമെന്ന്. അവിടെ ഇരിക്കുന്ന കള്ളും കപ്പയും എത്രയും വേഗം അക്കരെയുള്ള ഷാപ്പിൽ കൊണ്ടുവരിക. ഇവിടെ അപേക്ഷയാണ് തമ്പുരാന്. കരിമംഗലത്ത് നല്ലൊരു പാട്ട് കേട്ടിട്ട് എത്ര നാളായെന്നറിയാമോ? ഒന്നും തുള്ളിച്ചാട്ടിട്ട് എത്ര കാലം? ഒരു മേളം കേട്ടിട്ട് എത്ര നാളായെന്നറിയാമോ? കുറച്ച് തെറി കേട്ടിട്ട് എത്ര കാലമായിരുന്നു തമ്പുരാന്. തെറി വേണമെങ്കിൽ ഞാൻ പറയാം, പക്ഷെ കള്ള് ഞാൻ കൊണ്ടു തരില്ല. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് കുടിച്ച കള്ളിന്റെ കാശ് കൊടുക്കാനില്ലാതെ വന്നപ്പോ കള്ളിന്റെ ഉടമ എന്നെ കുപ്പിക്ക് മുഖത്തടിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ നാട്ടിലെ ഷാപ്പൊക്കെ ലേലത്തിൽ പിടിക്കാൻ എനിക്ക് തോന്നിയത്. ഇനി ഞാനൊരു കാര്യം പറയാം, കരിമംഗലത്തേക്ക് ഒരു തുള്ളി കള്ള് പോലും ഞാൻ തന്നയക്കില്ല. പോകോ, പോയി പണി നോക്കണ പരീക്ഷകളെ. അങ്ങനാണെങ്കിൽ ചെവി തുള്ളിക്കോ. ഈ കരിമംഗലത്തെ ഷാപ്പായ ഷാപ്പുപുത്രം ലേലത്തെടുക്കാൻ ഞങ്ങളുടെ തമ്പുരാൻ ഇവിടെ എത്തും. ആറാം തമ്പുരാൻ. കുടിച്ചു തീർത്ത കള്ളും വായി നിന്ന് പോയ വാളും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താ നന്ന്. നീ എന്തിനും ഇവിടെ വന്നു? എന്തിനാ ഈ ഷാപ്പ് ലേലത്തിനെടുത്തു? പറയണോ? പറയൂ. അപ്പ ഞാൻ അങ്ങനെ ഈ വലിയ കാര്യത്തിനൊന്നും വന്നേന്നു. എന്താ ലേഖം? എന്റെ തെറ്റിക്കരുത്. ഇല്ല. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം. എന്താ? എനിക്ക് ഇവിടെ ഷാപ്പ് തുറക്കാനോ ഇവിടെ കച്ചവടം നടത്താനോ അങ്ങനെ ഒരു പ്ലാനും ഇല്ല. പിന്നെന്താ? പിന്നെ എനിക്കിത് പൊളിച്ചു വെക്കണം. എനിക്ക് ചെറിയ വിറവിന്റെ ബിസിനസ് ഉണ്ട്. ഇത് പൊളിച്ചാൽ നല്ല വിറവുകളൊക്കെ കിട്ടും. അപ്പൊ പിന്നെ മാത്രമല്ല വലിയ വലിയ കലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കിട്ടിയ ചരിത്രം ഉണ്ട്. അതെ, ഇവനെന്തിനാ ഈ വിറകും കലം ഒക്കെ? ഉത്സവ കച്ചവടം ഇവന്. അല്ലാതെ അപ്പൻ പറയുന്നത് ഞാൻ ഈ ഷാപ്പ് തുറന്ന് പ്രവർത്തിക്കാനൊന്നും പോകുന്നില്ല. അപ്പന അനുവദിക്കണം. എനിക്കറിയാം തല്ലിപ്പൊളിയടാ നീ. അപ്പാ, ഒരു ചെറുപ്പക്കാരന് മുഖത്ത് നോക്കി ഇങ്ങനെ തല്ലിപ്പൊളി എന്ന് പറയരുത്. അതല്ല പറഞ്ഞു, നീ ഷാപ്പ് തല്ലിപ്പൊളിയടാന്ന്. ശരി അപ്പ, വലിയ അപ്പൊ ശരി എന്നാ. ഓക്കെ അപ്പ, ഇത് കാണിച്ചില്ല. ഏതാ ഇത്? 5 കൊതുക്, അതിൽ 3 എണ്ണത്തിന്റെ കാലൊടിഞ്ഞു. അല്ല, പലകയാ? തനിച്ചറ്റയാ? ഇല്ല, ഇത് വട്ടപ്പലകയാണ്. ആരെ കാര്യം ഈ പറയുന്നത്? ഷാപ്പിന്റെ കാര്യം പല. ഷാപ്പിന്റെ കാര്യം അല്ല പറഞ്ഞത്. ആ അപ്പൻ എന്ന് പറയുന്നത് തനി തേറെ ചെറ്റയാ. നിങ്ങൾ പേടിക്കണ്ട, അവന്റെ കുഴിമാറത്തിൽ കൊണ്ടുവച്ചിരിക്കുന്ന കള്ളും കുപ്പിയൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവരും. നമ്മൾ ഷാപ്പ് തുറക്കും. സന്തോഷമായി. ഇത് വെറും തമ്പുരാനല്ല, ഞങ്ങളുടെ ആറാം തമ്പുരാനാ. എനിക്ക് എന്താണെന്നറിയില്ല, നിങ്ങൾ ഇങ്ങനെ തമ്പുരാൻ എന്ന് വിളിക്കുമ്പോ എനിക്ക് എന്തോ ഒരു കുളിരി കയറുന്ന പോലെ. ഞങ്ങൾ ഈ കരിമംഗലംകാർ എത്ര ദേഷ്യം വന്നാലും തെറി വിളിക്കുകയല്ല. പിന്നെന്ത് വിളിക്കും? പകരം തമ്പുരാൻ എന്നെ വിളിക്കുള്ളൂ. എന്തായാലും നമ്മള് നാളെ ഷാപ്പ് തുറക്കും. നിങ്ങൾ പോയി പരസ്യം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കാതെ ധൈര്യമായിട്ട് കൊടുക്കുക. ആരാ ആരാ കുടിച്ചിട്ട് നിക്കുവാണോ? ആരാന്ന്? ഞാനോ? ഞാൻ ഈ വഴി കൂടെ പോയൊരു കള്ളുകുടിക്കാരനെ. കള്ളുകുടിക്കാർക്ക് എന്താ ഈ ഷാപ്പി കാര്യം? കള്ളുകുടിക്കാർക്ക് ഷാപ്പിലല്ലാതെ പിന്നെ പാർലമെന്റിലാണോ കാര്യം ഇരിക്കുന്നത്? അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം. ഈ അതല്ല, എന്താ ഇത്?
താൻ ഈ ഷാപ്പിലെ കറിവെപ്പുകാരി അമ്മിണി നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ടത്. അതെ, അല്ലാന്ന് തോന്നാൻ അമ്മിണിയെ അടുക്കളയിൽ പോയി കണ്ടുള്ള പരിചയമൊന്നുമില്ലല്ലോ. ഓ, സത്യം പറയാം, അഴിഞ്ഞു വീണ കേശവന്റെ ഭാരം, അതല്ല കേശഭാരം, സ്ത്രീത്വം മുണുങ്ങുന്ന മോന്തായം, നോക്കിലും നടപ്പിലുമുള്ള ആ ഒരു ഫെമിനിസ്റ്റ് ഭാവം, ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഞാൻ നാലെണ്ണം അടിച്ചിട്ട് നാലുകാലി നിൽക്കുന്നവനായിരിക്കണം. ഇതൊരുമാതിരി കള്ളി കിടക്കുന്ന ചെല്ലിനെ പൊട്ടി അളിഞ്ഞ സാധനം ഇവിടുത്തെ തൂപ്പുകാരിയാ? ഇവിടുത്തെ കറിവെപ്പുകാരന്റെ മോളാണോ? അതാരാണാണോ? അതാരാണാണോ? അതാ അതാരാണാവോ? ഞാൻ അറിയാത്ത ഈ കറിവെപ്പുകാര്. ഈ ഞാൻ ആരാണാണാവോ? ഞാൻ തമ്പുരാൻ, കരിമംഗല ഷാപ്പിലെ ജവാൻ തമ്പുരാൻ. കണ്ടാല് പറയും ഒരു തമ്പുരാൻ. ഇവിടുത്തെ കുപ്പിമ്പാട്ടം പെറുക്കാൻ വന്ന ബംഗാളിയാ? മുന്നിട്ട് മാറാ തമ്പുരാൻ. പന്നാസിന്റെ ലുക്കും പെണ്ണെന്ന് പേരും ഫെമിനിസി. ഇവിടെ നല്ല ചെത്തുകള്ളാന്ന് പറഞ്ഞു തരേ. ചിലപ്പോ പഴയ ഷാപ്പ് തുടങ്ങിയപ്പോ അന്ന് കുടിച്ചിട്ട കള്ളായിരിക്കും. നല്ല വീര്യാണ് അത്രേ. നല്ലരേ, ഒരു കാര്യം ചെയ്യ്, ഈ കള്ളി നമ്മൾ ഇങ്ങനെ മാത്രം കുടിച്ചാ പോരല്ലോ, ടെച്ചിങ്സിന് നമ്മൾ എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വേണ്ടേ? ഇരുന്നോ, ദിവസം കൊണ്ട് കൊഴുക്കട്ടെ അല്ലേ? അകത്തേക്ക് വരാവോ? ഇവിടെ കടിക്കാൻ ആരുമില്ല, വേണമെങ്കിൽ വരാം. അവതാർ സിനിമയിലെ നായകയുടെ അച്ഛനാണ്. അയ്യോ അല്ല, ഈ ഷാപ്പിലെ കറിവെപ്പുകാരനാ കൃഷ്ണവർമ്മ. തമ്പുരാൻ എന്താ ഈ സദസ്സിൽ ഇങ്ങനെ ഈ നേരത്ത്? തമ്പുരാനെ, തമ്പുരാന്റെ കൂടെയൊക്കെ ഇരുന്ന് ഷെയറിട്ടടിക്കാനുള്ള കൈ കാശില്ല. അതുകൊണ്ട് ഈ കറിച്ചട്ടി അങ്ങോട്ട് വാങ്ങിച്ചിട്ട് ഇതിനുള്ള കുറച്ച് കള്ളി ഇങ്ങോട്ട് തരിക. ഒരു മൂപ്പിലാൻ ഇങ്ങനെ ഒന്ന് പറയണ്ട ചെയ്യല്ലേ. ഇതിനിപ്പം എത്ര ഉദ്ദേശിക്കണേ? എത്ര കള്ളാ ഉദ്ദേശിക്കണേ? ഒന്നര കുപ്പി കള്ള്. കുളിക്കാനാണോ? അല്ല, കുടിക്കാനോ? ഒരു ഗ്ലാസ് കള്ളം കൊടുക്കാം. ഒരു ഗ്ലാസ് കള്ളം, ഒരു ഗ്ലാസ് എങ്കിൽ. ഒരു ഗ്ലാസ് ഗ്ലാസ് എടുക്കും. ആ ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലല്ല, ഇതില്. വീട്ടിൽ നിന്ന് കുളിക്കാനുള്ള തൊട്ടിയായിട്ട് ഞാൻ ഇറങ്ങിയിരിക്കണം. ഇത് വിളിച്ചാ പിന്നെ ഇതിനകത്തൊന്നും കാണത്തില്ലല്ലേ. ഇതിനകത്തുള്ളത് കൊടുത്താൽ മതി. തമ്പുരാന്റെ ഇഷ്ടം. തപ്പിച്ച് കളയല്ലേ. ഞാൻ അങ്ങോട്ട് പോവുക, ഇനി ഒരു കറച്ചിട്ടി കൂടെ ഉണ്ട്. എല്ലാ ദിവസവും പോരണം, വൈകുന്നേരം കരിക്കും കൊലയൊക്കെ വെട്ടിക്കൊണ്ട് കേട്ടോ. എന്താ ഈ സമയത്ത് ഈ കുട്ടി ഇങ്ങനെ? ഈ ആവാസന്മാരുടെ ഏരിയ ആണ് ഇത്. ഈ സമയത്ത് ഇങ്ങനെ വന്ന് നിക്കാൻ പാടില്ല. എനിക്ക് എന്റെ അച്ഛൻ ചട്ടി ഇങ്ങ് തിരിച്ചു തരണം. തന്റെ അച്ഛന്റെ ചട്ടി എന്റെ ഇല്ല. എന്റെ അമ്മ മൂന്നാറിൽ ആയേ കിടപ്പുണ്ട്. അവരുടെ അച്ഛനും കൊടുക്കും വരുവാണെങ്കിൽ. അതല്ല, എന്റെ അച്ഛന്റെ കറിച്ചട്ടി എനിക്ക് തിരികെ വേണം. എന്താ ഇത്? ഒരാള് വന്ന് കൊണ്ടുവരിക, ബാക്കിയുള്ളവർ മേടിക്കാൻ വരിക. ഇതിപ്പോ ഞാൻ മേടിച്ച സാധനം, ഇത് ഞാൻ എങ്ങനെ അങ്ങോട്ട് തിരിച്ചു തരണേ? നിങ്ങൾ ഇതുകൊണ്ട് എന്താ ചെയ്യാ? ഞങ്ങൾ ഇത് കൊണ്ട് ചിലപ്പോ ഇങ്ങനെ കറക്കി കളിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പൊക്കി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ പഴകഞ്ഞു കൂടി ഞങ്ങൾ മൂന്നുപേരെ കൂടെ കുടിക്കും, അല്ലെങ്കിൽ ഇരുന്നിട്ട് അല്ലിട്ടങ്ങ് പൊട്ടിക്കും. ആയിക്കോളൂ, എന്താന്ന് വെച്ചാ ആയിക്കോളൂ. മീൻകറി എന്ന 400,000 വില ഏറിയത് നിങ്ങൾ ഈ ചട്ടിയുടെ മഹത്വം അറിയില്ല. ഈ ചട്ടിയുടെ വില എന്താ നിങ്ങൾക്ക് അറിയില്ല? ഈ ചട്ടിക്ക് ഇപ്പൊ എന്താ വില ഉണ്ടാവും? അതിനൊരു 40 രൂപ കൂടില്ല. 100 ഒറ്റക്കാലിൽ നിന്ന് അടുക്കള പണി ചെയ്താലും ഉപ്പും മുളകും പാകമായിട്ട് നിങ്ങൾക്ക് ഒരു കറി വെക്കാൻ, ഒരു മീൻകറി വെക്കാൻ നിങ്ങളെ കൊണ്ട് ആവില്ല. കഴിച്ചിട്ട് കൈ കഴിയാലും മണം മാറാത്ത മഹത്തായ ഗ്രേവി അലഞ്ഞിട്ടുണ്ട് ഒരുപാട്. കോഴിക്കോടൻ മീൻകറി വെക്കണമെന്ന് ആഗ്രഹവുമായി ചെന്ന് കയറിയത് ഒരു ഷാപ്പുകാരന്റെ മുന്നിൽ ആവശ്യം അറിയിച്ചപ്പോ ചമ്മന്തി അരച്ച് കാണിക്കാൻ പറഞ്ഞു. കള്ളച്ചോറടിക്കുന്ന എനിക്കങ്ങനെ ചമ്മന്തി അടിക്കാൻ അറിയൂ. എവിടുന്ന്? ഒടുവിൽ പായസത്തിൽ ഉപ്പ് ചേർത്ത് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പുളിയും ഉപ്പും മുളകൊക്കെ വെച്ചിട്ടൊരു അരപ്പ് അങ്ങോട്ട് കാച്ചി. അരച്ചു തീരുന്നതിന് മുമ്പേ ചേർത്ത് നിർത്തി. എന്നിട്ടൊരൊറ്റ ചോദ്യം, തേങ്ങ ഇല്ലാതാണോടാന്ന് അറിയി ചമ്മന്തി അരയ്ക്കുന്നതെന്ന്. പിന്നൊന്നും നോക്കിയില്ല. ഗുരുവിന്റെ കണ്ണിൽ ഒരുപിടി മുളകോടി മാറിയിട്ട് ഓട്ടം തുടങ്ങി. ഇന്നും നിലയ്ക്കാത്ത പ്രവാഹം. സബറോങ്കി മീൻകറി ലേശ ഉപ്പ് ജാസ്തി കരമുഖം.
അല്ലതേ മൊബൈലിൽ ഒരു മെസ്സേജ് വന്നിരിക്കുന്നു. കേരള സർക്കാർ കള്ള് മൊത്തം നിരോധിക്കുകയാണ്, കള്ള് കൈവെക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്താൽ അകത്തു പോകുന്നു. മെസ്സേജ് വന്നിരിക്കുന്നു. മൊബൈലിലെ മെസ്സേജ് കേട്ടിട്ട് വന്നതല്ല. ഏതായാലും നിങ്ങൾ ഷാപ്പ് തുറക്കണമെന്ന് ആഗ്രഹിച്ചതല്ലേ? ഈ കള്ള് ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് ഒന്നാം തന്നെ ഷാപ്പ് തുറക്ക്. അപ്പൊ ഇപ്പോഴെങ്കിലും ഒരു നല്ല ബുദ്ധി തോന്നിയല്ലോ, കള്ള് വെച്ചോളൂ എന്നാ. പിന്നെ വേറൊരു കാര്യം, ഇവിടെ നിന്ന് എനിക്ക് 5 പൈസ വേണ്ട. ഞാനും എന്റെ പിള്ളേരും കുടിച്ചത് മുതലാക്കിക്കൊള്ളാം. ആണോ? ശരിയപ്പാ. ശരി എന്നാ, കാണാം. ഓക്കെ. ഇപ്രാവശ്യം കൊതുകിനെ കിട്ടിയില്ല. അതേ, ഈ കള്ളൊക്കെ എടുത്തകത്ത് പോയി. അല്ല തമ്പുരാനെ, കള്ള് വെച്ചാൽ നമ്മൾ അകത്ത് പോകത്തില്ലേ? നിങ്ങൾ ധൈര്യമായിട്ട് കള്ളെടുത്ത് അകത്ത് വെക്കാനെന്നേ. പോലീസ് വന്നാൽ എന്ത് ചെയ്യും തമ്പുരാനെ? ഇല്ല ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട്, ഞാൻ ഈ തമ്പുരാനല്ലേ പറയണ, കള്ളെടുത്ത് അകത്ത് പോയി. നീ എന്താണ് കാണിക്കുന്നത്? എന്താണ് ഗവൺമെന്റ് കള്ളെടുക്കുക, അതാണ് അകത്ത് വെക്കുക. എടാ, നിന്റെ സുഹൃത്തിന് 500 രൂപയുടെ ആസ്തിയുണ്ട്, അത് ഞാൻ ഫുള്ള് മേടിച്ചാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇത് വെച്ച് അടിക്കാം. ആ കള്ളെടുത്തു കമത്തിക്കളാ. എടാ, നീ എന്താ ഈ പറയണത്? എടാ, ഇങ്ങനെ നിങ്ങൾ എല്ലാരും പറഞ്ഞില്ലേ കള്ള് നിർത്തലാക്കി, കള്ള് നിർത്തലാക്കിന്ന്. അങ്ങനെ കള്ള് നിർത്തലാക്കിയിട്ടില്ല. ഇങ്ങനൊരു വ്യാജ മെസ്സേജ് ഉണ്ടാക്കി ഞാനാണ് പ്രചരിപ്പിച്ചത്. അതുകൊണ്ടല്ല അപ്പൻ അവിടെ വെച്ചിരുന്ന കള്ളെല്ലാം എടുത്ത് ഇവിടെ കൊണ്ട് നമ്മൾ കച്ചവടം നടത്താൻ സംഭവിച്ചത്. തമ്പുരാന് അപ്പൻ വിചാരിച്ചാണ് നമ്മളെ പോലീസ് പിടിക്കുമെന്ന്. അല്ല, എങ്ങനെയുണ്ട് തമ്പുരാന്റെ ബുദ്ധി? അപ്പൊ പറഞ്ഞതുപോലെ നാളെ നമ്മൾ ഉദ്ഘാടനം തുടങ്ങുന്നു. നാളെ മുതൽ നിങ്ങളുടെ തമ്പുരാൻ ഇതാണ്. നിങ്ങൾക്ക് ഷാപ്പായി, കുടിക്കാൻ കള്ളായി, ഇരിക്കാൻ സ്ഥലമായി. ഇനി ഞാൻ പടിയിറങ്ങുക. ഞങ്ങളെ വിട്ട് പോകുന്നു. പോകുമ്പോ ഞാൻ അധികം ഒന്നും കൊണ്ടുപോകുന്നില്ല. ഈ കറിവിപ്പ് കാര്യം പിന്നെ ഈ ഷാപ്പിലെ തൂണും. തൂണല്ല, ഇഷ്ടമൊന്നുമില്ല. രണ്ടും കണക്കാണ്. ഇറങ്ങിക്കോട്ടെ. തമ്പുരാനെ, പോകാൻ സമ്മതിക്കത്തില്ല. ഈ ഗോവിന്ദൻ കുട്ടി സമ്മതിക്കത്തില്ല. ഈ ഗോവിന്ദൻ കുട്ടിയുടെ നെഞ്ചത്തെ എവിടെയേ തമ്പുരാന് പോകാൻ പറ്റുള്ളൂ. നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും ഞങ്ങൾ ഇറങ്ങാം. ഞാനാ പറഞ്ഞു പോകരുത്. എടാ, ഒരു വഴിക്ക് പോകുമ്പോഴത്തേക്ക് എന്തിനാ തിരിച്ചു വിളിക്കുന്നത്? എന്തിനാ തിരിച്ചു വിളിക്കുന്നത്? എടാ, നിനക്ക് അങ്ങനെ പോകാൻ പറ്റുമോ? നിന്റെ കൂട്ടുകാരെ ഷാപ്പ് ഈ നാടും ഒക്കെ വിട്ട് നീ പോലെയൊക്കെ പോകാൻ പറ്റുമോ? നീ ഇവരുടെ തമ്പുരാനായിട്ട് എവിടുന്ന് ഇവിടെ വേണം? എടാ, ഇപ്പൊ ഞാനപ്പൊ ഇവിടെ കിടന്ന് മരിക്കിട്ടെന്നാണോ നീ പറയണത്? നീ എന്തായി പറയുന്നേ? എടാ, നിനക്കറിയാവോ, ഈ കണിമംഗലത്ത് കാല് കുത്തിയ അന്ന് തൊട്ട് തുടങ്ങിയതായി വെള്ളമടി. എപ്പോഴും വെള്ളമടി, വൈകുന്നേരം ഇവര് വരും. ഷാപ്പ് ഇരുന്ന് വെള്ളമടി, തോട്ടി ഇരുന്ന് വെള്ളമടി, വയലിൽ ഇരുന്ന് വെള്ളമടി. അങ്ങനെ 24 മണിക്കൂറും വെള്ളമടിച്ച് വെള്ളമടിച്ച് ഇന്നലെ ആശുപത്രി ചെന്നപ്പോ പറഞ്ഞിട്ടറിയാവോ? എനിക്ക് ലിവർ സിറോസിസ് ആണെന്നും. ആ ലിവർ സിറോസിസ് ഞാൻ ഇതിന്റെ മുതലാളിയായിട്ട് ഇവിടെ നിന്നാലേ ഞാൻ വീണ്ടും ഇവിടുന്ന് കള്ളു കുടിച്ച് ചത്തുപോത്തുള്ളൂ. എടാ, അതിന് നിന്നോട് കള്ളടിക്കണമെന്ന് ആര് പറഞ്ഞു? ഈ കള്ള് ഷാപ്പിലെ ഒഴിച്ചു കൊടുത്താ പോരെ. ഒഴിച്ചു കൊടുത്താ പോരെ. അത് ശരിയാവത്തില്ല. ഒഴിച്ചു കൊടുത്താലും ശരിയാവത്തില്ല. അതെന്താ? അല്ല, എന്റെ മുമ്പിൽ ഇരിക്കുന്ന എന്താ കള്ളല്ലേ? അതെ, ഒഴിക്കുന്നത് ഞാനല്ലേ. ചക്കര കൊടുത്ത് കൈയിട്ട നക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അല്ലേ മംഗലം?